ഹായ് ഗൈസ്, T4 ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനീഷ്. ഞാനിന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് യൂബർ ഈറ്റ്സ് ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഓഫർ ആഡ് ചെയ്യാമെന്നാണ്. ഇത് നമ്മൾ ഈ ഗൂഗിൾ പ്ലേ സ്റ്റോർ എടുത്ത് യൂബർ ഈറ്റ്സ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആദ്യമായി തന്നെ ആ യൂബർ ഈറ്റ്സിൻ്റെ ആപ്പ് വരും. യൂബർ ഈറ്റ്സ് ലോക്കൽ ഫുഡ് ഡെലിവറി എന്നാണ് ആപ്പിൻ്റെ പൂർണ്ണ പേര്. അത് നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുന്നു. നമുക്കിപ്പോൾ അവൈലബിൾ ആയുള്ളതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതാണ് യൂബർ ഈറ്റ്സ്. അത് നമ്മൾ യൂബർ ഈറ്റ്സ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് നമ്മുടെ ഈ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യാനാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ നമ്പർ തന്നെ വീണ്ടും കൊടുക്കുകയാണ്. അപ്പോൾ ആ നമ്പറിലേക്ക് നമുക്കൊരു OTP വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഏത് നമ്പറിലാണോ രജിസ്റ്റർ ചെയ്യുന്നത് ആ നമ്പറിൽ നമുക്കിപ്പോൾ ഒരു OTP വരും. അത് വെച്ചാണ് ഇവർ നമ്മുടെ ഇത് രജിസ്റ്റർ ചെയ്യുന്നത് തന്നെ. എനിക്കിപ്പോൾ യൂബർ ഈറ്റ്സിൻ്റെ കോഡ് വന്നു. 2911 അതിൻ്റെ കോഡ് വരുന്നത്. നമ്മളത് ഈ കോളത്തിൽ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇത് കൊടുക്കാം. നമുക്കതിൻ്റെ ഒരു പാസ്വേഡ് ചോദിക്കും. നമുക്കിഷ്ടമുള്ള പാസ്വേഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യമായിട്ടാണെങ്കിൽ ഇതിലൊരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ലൊക്കേഷൻ അലോ കൊടുക്കണം. അലോ കൊടുത്തതിന് ശേഷം ഡെലിവറി ഡീറ്റെയിൽസിൽ ചോദിക്കും. നമുക്ക് ഈ സെലക്ട് ഡെലിവറി അഡ്രസ്സ് നമുക്ക് എവിടെയാണോ വേണ്ടത് അത് അവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുക. ഇപ്പം നമുക്ക് പാളയമാണ് വേണ്ടതെങ്കിൽ പാളയം ടൈപ്പ് ചെയ്യുക. ഇപ്പം നമുക്ക് വേണ്ട വട്ടിയൂർക്കാവ് ലൊക്കേഷൻ ആണെങ്കിൽ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ ബസ് സ്റ്റോപ്പ് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് മീറ്റ് അറ്റ് വെഹിക്കിൾ കൊടുക്കുക. അതാണ് നമുക്ക് ബെറ്റർ ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ മീറ്റ് അറ്റ് വെഹിക്കിൾ കൊടുത്തിട്ട് സേവ് ചെയ്യുക. കാരണം അപ്പോൾ അവർ വിളിക്കുമ്പോൾ അവർ വീട്ടിൽ കൊണ്ടുവരും. അത് വേറെ വിഷയമൊന്നുമില്ല. എന്നിട്ട് സേവ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ പേജ്. ഇതിൽ നമുക്ക് ഈ ഓഫറുകൾ ഇവിടെ അറിയാൻ പറ്റും. എൻജോയ് ബിരിയാണി ജസ്റ്റ് ₹79, എൻജോയ് ഡെസേർട്ട് just $59, എൻജോയ് പൊറോട്ട പാർട്ടി ഫ്ലാറ്റ് 40% ഓഫ്, എൻജോയ് ബഡ്ജറ്റ് ഡിഷസ് 56. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി കിട്ടുന്ന ഓഫറുകളാണ്. നമുക്കിതിലിപ്പോൾ പൊറോട്ട പാർട്ടിയാണ് എടുക്കുന്നതെങ്കിൽ ഇതിൽ സെലക്ട് ചെയ്യുക. അത് 40% നമുക്ക് ഓഫർ കാണും. ഇത് MRA പാളയത്തിൽ തന്നെ ഓഫറുണ്ട്. പൊറോട്ട ബീഫ് കോംബോ. ഇത് പൊറോട്ട ഷവായി കോംബോ ഉണ്ട്. 3 കേരള പൊറോട്ട ഒരു വീറ്റ് ഹാഫ് ഷവായി പ്ലസ് ലൈം MRAയിലൊക്കെ ഓഫറുണ്ട്. ഇത് നമ്മൾ എടുക്കുക. ഇത് സെലക്ട് ചെയ്യുക. കേരള പൊറോട്ട സെലക്ട് ചെയ്തു. ഓക്കെ. അത് സോൾഡ് ഔട്ടാണ്. നമ്മളപ്പോൾ അത് സോൾഡ് ഔട്ടാണ്.